വന്ദനം. എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 30-ാമത്തെ വാക്യം, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാണ്. ദേഹത്തിനുള്ള പ്രാധാന്യത, ദേഹത്തെ വിട്ടുകൊടുത്ത അഭിഷക്തന്മാർ എന്ന അനുഗ്രഹീതമായ ദൈവിക ചിന്തകൾ നിങ്ങൾക്ക് അനുഗ്രഹമാണെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. ഈ ഭാഗങ്ങൾ വളരെ അനുഗ്രഹമാണ്, വളരെ രസകരമായ ചിന്തകളാണ്, വളരെ ആശ്വാസം തരുന്ന മറ്റൊരു നിലവാരത്തിലേക്ക് നമ്മളെ ഉയർത്തുന്ന ചിന്തകളാണ്. എൻ്റെ നുകം മൃദുവാണ്, എൻ്റെ ചുമട് ലഘുവാണ്. കർത്താവ് യേശു ക്രിസ്തു ഡയറക്റ്റ് പറയുന്ന ഒരു ചിന്തയാണ്, കർത്താവ് തന്നെ പറയുന്ന ചിന്തയാണ്. ഇതിനകത്ത് അവൻ കള്ളമില്ല, ഇത് സത്യം തന്നെയാണ്. പക്ഷേ ഈ ദൂത് നമുക്ക് ഇന്നത്തെ കാലത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. പറ്റാത്ത രീതിയിൽ ഇതിനകത്ത് എവിടെയോ ഒരു കള്ളം പോലെ, കള്ളത്തരം പോലെ ഈ ഭാഗങ്ങൾ മാറിക്കഴിഞ്ഞു. പക്ഷേ ഇവിടെ പറയുന്ന ആ സത്യത്തിലേക്ക് നമുക്ക് ചിരിയണം. കർത്താവ് എന്തായാലും കള്ളം പറയത്തില്ല. ഈ വാക്യവും ബൈബിളും ഉള്ള പദങ്ങളും കള്ളം പറയുന്നില്ല. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതമാണ്. പാട്ടുകാരൻ പാടി, ക്രിസ്തുവിനകത്തുള്ള ജീവിതം, ആ നുകം ആശ്വാസമാണ്. എൻ്റെ നുകം മൃദുവാണ്, എൻ്റെ ചുമട് ലഘുവാണ്. പക്ഷെ നമുക്ക് ക്രിസ്തീയ ജീവിതം അങ്ങ് ഭയങ്കര അസ്വസ്ഥരായി, നമുക്കങ്ങ് ബുദ്ധിമുട്ടായി, നമുക്കതങ്ങ് ഭാരങ്ങളായി, അതങ്ങ് ക്രിസ്തീയ ജീവിതം വല്ലാതെ വെള്ളത്തിൽ വീണ് വെള്ളത്തിനകത്ത് വീണ ഒരാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെയാ പല ക്രിസ്തീയ വിശ്വാസികളും, നാം ഓരോരുത്തരും. പക്ഷെ അങ്ങനെയല്ല. ക്രിസ്തീയ ജീവിതം കർത്താവ് പറയുന്നു ഭയങ്കര മൃദുവാണ്, ഭയങ്കര ആശ്വാസമാണ്. അധ്വാനിക്കുന്നവർ, ഭാരം ചുമക്കുന്നവർ, നിങ്ങൾ എൻ്റെ അടുക്ക വരിക, നിങ്ങളുടെ പ്രശ്നങ്ങളെ എൻ്റെ തോളിലേക്ക് ഇടുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു ശരീരത്തിൻ്റെ കൈമാറ്റം അവിടെ നടന്നെന്നല്ലേ. ദേഹത്തിനുള്ള പ്രാധാന്യത, ദേഹത്തെ വിട്ടുകൊടുക്കുക, ഇതല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ ശരീരത്തിൽ വെക്കാതെ അവൻ്റെ ശരീരത്തിൽ ഇട്ടുകൊടുക്കുക. എൻ്റെ വേദനകൾ ഞാൻ ചുമക്കാതെ മറ്റൊരു ശരീരവുമായി നമ്മൾ മാറിയ കാരണത്താൽ അതിലേക്ക് ഇട്ടുകൊടുക്കുക. പിന്നീട് ഞാൻ സൗമ്യത ധരിക്കുന്ന, ഞാൻ സൗമ്യത താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. ആരെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരാൾ യേശു കർത്താവാണ്. അവിടെ നിന്ന് നിങ്ങൾ എന്തെങ്കിലും പഠിച്ചാൽ നിങ്ങൾക്ക് ആ മേഖലകളിൽ ഒരിക്കലും ഒരു പരാജയം അനുഭവിക്കാൻ ഒരിക്കലും അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാകത്തില്ല. കാരണം അവൻ വിജയിച്ച ദൈവമാണ്. അപ്പോൾ ഈ വാക്യങ്ങളുടെ അകത്ത് ക്രിസ്തുവിലുള്ള ആ നുകത്തിനകത്ത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ നുകം നമുക്ക് പലപ്പോഴും ഇപ്പോഴും അതങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായി. ആരോ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. ക്രിസ്തീയ ജീവിതത്തിനകത്ത് കഷ്ടതയുണ്ട്, പ്രതിസന്ധികളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്. പൗലോസ്, അപ്പോസ്തലന്മാർ, ബൈബിൾ കണ്ട പലരും പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. പക്ഷേ അവൻ പ്രതിസന്ധികളുടെ കയറിപ്പോയപ്പോഴും പ്രതിസന്ധികളുടെ നുകങ്ങൾക്ക് അവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പ്രതികൂലങ്ങളുടെ നുകങ്ങൾക്ക് അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതിന് മുകളിൽ അവരെ ക്രിസ്തു എന്ന സ്നേഹത്തിൻ്റെ നുകത്താൽ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. എപ്പോഴാണ് നമുക്ക് നുകം ഒരു ബുദ്ധിമുട്ടാകുന്നത്? ഒരു മനുഷ്യൻ്റെ മേൽ മിക്കവാറും കാണുന്നൊരു കാഴ്ച, വെളിപ്പാടിൻ്റെ കണ്ണുകൊണ്ട് കണ്ട് ഞാൻ പറയാം. രണ്ട് തരത്തിലുള്ള നുകങ്ങളാണ് പലരിലും ഉണ്ട്. ഒന്ന് ഈ എപ്പോഴും അനോയിൻറ്റിങ്ങിനകത്തും ശുശ്രൂഷകളുടെ അടുത്തേക്ക് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഭയങ്കര നുകമുണ്ട്. ആ നുകം അത് പ്രസംഗവേദികളിൽ അല്ലെങ്കിൽ ശുശ്രൂഷകളുടെ സമയങ്ങളിൽ മാത്രം അത് നമ്മളെ ആശ്വാസത്തിലേക്ക് കണ്ടെത്തും, ആശ്വാസത്തിലേക്ക് നടത്തും, സമാധാനത്തിലേക്ക് നടക്കും. അപ്പോൾ ഭയങ്കര അഭിഷേകത്തിൻ്റെ ഒഴുക്കൊക്കെ ആയിരിക്കും. പക്ഷേ ജീവിത സാഹചര്യങ്ങളിലേക്ക് വരുമ്പോൾ വേറൊരു നുകം നമ്മളെ ലീഡ് ചെയ്യുന്നു. അതൊരു അടിമ നുകമാണ്. ആ നുകത്തിനകത്തുനിന്ന് മാറാതെ നിങ്ങൾക്ക് ആ ക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തിൻ്റെ മൃദുവായ, സിമ്പിളായ, ഈസിയായ ആ നുകം എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ ഒരാൾ പറഞ്ഞത് ഒരു കാര്യമുണ്ട്. പ്രസംഗിക്കുമ്പോൾ ഭയങ്കര സിംഹക്കുട്ടിയാണ്, പ്രസംഗവേദികളിൽ ഭയങ്കര തേജസ്സാണ്. അങ്ങനെയാണെങ്കിൽ പ്രസംഗവേദിക്ക് ശേഷം എന്താ സംഭവിക്കുന്നത്? വേറൊരു നുകം നമ്മുടെ തലയ്ക്ക് മുകളിൽ കയറുക. ആത്മാവിൽ ഞാൻ പറയാം, നിങ്ങൾ അടിമനുകത്തിൽ കുടുങ്ങേണ്ട ആളല്ല. നിങ്ങൾ ആ ക്രിസ്തുവിൻ്റെ ആശ്വാസത്തിൻ്റെ നുകത്തിൽ നിങ്ങൾ കയറേണ്ടതാണ്. എവിടെയാണ് ഈ ബൈബിൾ പറയുന്ന, കർത്താവായ യേശു ക്രിസ്തു പറയുന്ന ഈ നുകം, ഈസിയായ നുകം, ഫോർ മൈ യോക്ക് ഈസ് ഈസി ആൻഡ് മൈ ബേർഡൻ ഈസ് ലൈറ്റ്.
എൻ്റെ നുകം മൃദുവാണ്, എൻ്റെ നുകം ലഘുവാണ്. ആമേൻ. എൻ്റെ നുകം എടുത്ത് എന്നോട് പഠിപ്പീൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കിട്ടും. പക്ഷെ എവിടെയാണ് ഇത് നമുക്ക് ബുദ്ധിമുട്ടായ ഒരു ചിന്ത തരാം. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ കാളകളൊക്കെ നമ്മൾ ഈ 2 കാളകളെ ചേർത്ത് വെച്ച് അതിനെ മണിക്കൂറുകൾ കിലോമീറ്ററുകൾ നേരെ നടത്തിയാൽ അത് നടന്നങ്ങ് പൊക്കോളും, ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു നുകം വെച്ച് കൊടുത്ത് 2 കാളകളെ സഞ്ചരിക്കുമ്പോൾ നേരെ പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഒരു കാള ഇടത്തോട്ട് പോകുമ്പോൾ ഒരു കാള വലത്തോട്ട് പോയാൽ ആ നുകം 2 പേർക്കും പ്രശ്നമാണ്, അതൊരു ഭാരമാകും. ഇതേപോലെ നമ്മൾ ക്രിസ്തു എന്ന സമാധാനത്തിൻ്റെ അഭിഷേകത്തിൻ്റെ നുകത്തിൽ ലോക്കാകേണ്ട ആൾക്കാർ, നമ്മൾ തിരിയേണ്ടതും, നമ്മൾ വലത്തോട്ട് തിരിയേണ്ടതും ഇടത്തോട്ട് തിരിയേണ്ടതും, നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾ മുഴുവനും തലയായ ക്രിസ്തുവിനകത്ത് ബന്ധിക്കപ്പെട്ടിരിക്കുക. അതുമായി കണക്ട് ചെയ്ത് മാത്രമേ ശരീരമായ നമ്മൾ സഞ്ചരിക്കാവൂ. തലയ്ക്ക് വിരോധമായി നമ്മുടെ ശരീരം സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് ആ നുകത്തിനകത്ത് വെളിപ്പെടുന്ന ക്രിസ്തീയ സൗഭാഗ്യം ആശ്വസിക്കാൻ ആസ്വദിക്കാൻ കഴിയാത്ത അവസ്ഥകളുണ്ടാകുന്നത്. ആത്മനിയോഗത്തിൽ വർഷങ്ങളായി ദൈവരാജ്യത്തിനും ശുശ്രൂഷകൾക്കും വേണ്ടി ഇറങ്ങിയിട്ട് ക്രിസ്തീയ ജീവിതത്തെ വേണ്ട വിധം ആസ്വദിക്കാൻ കഴിയാതെ നുകത്തിൻ്റെ ഭാരത്താൽ ഈ വാക്യങ്ങൾ പറയുന്നതിന് തികച്ചും വിപരീതമായി ജീവിക്കുന്ന, വേദനകളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ മേൽ യേശു കർത്താവ് പറഞ്ഞ നുകം ഈസിയാണ്. യേശു കർത്താവ് പറയുന്ന ആ നുകം വളരെ മൃദുവാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മേൽ പ്രശ്നങ്ങളെ മുഴുവനും, നിങ്ങളുടെ പ്രതിസന്ധികളെ മുഴുവനും ഇന്ന് ആ ക്രിസ്തു എന്ന തലയ്ക്കകത്തോട്ട് വെച്ചു കൊടുത്തിട്ട് അത് പറയുന്നത് പോലെ നിങ്ങളുടെ ശരീരത്തെ സമർപ്പിക്കുക, ശരീരങ്ങളെ വിട്ടുകൊടുക്കുക, ദേഹത്തെ പൂർണ്ണമായി വിട്ടുകൊടുക്കുക. നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചല്ല നമ്മൾ സഞ്ചരിക്കേണ്ടത്. നമ്മുടെ നുകത്തിൻ്റെ ഒരറ്റം സാക്ഷാൽ കാൽവറി ക്രൂശിൽ ഒരുവൻ്റെ ശിരസിൽ വെച്ചു കൊടുത്തതുപോലെ ആത്മനിയോഗത്തിൽ നമ്മൾ തലയായ ക്രിസ്തുവിൻ്റെ ആ സ്പന്ദനങ്ങളെ തിരിച്ചറിഞ്ഞ് സഞ്ചരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ വാക്യം ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള അഭിഷക്തം പറയും, കർത്താവിൻ്റെ മുഖം വളരെ മൃദുവാണ്, കർത്താവിൻ്റെ ചുമട് വളരെ ലഘുവാണ്. ഏറ്റവും നമ്മുടെ ദൈവം നമ്മളെ ദ്രോഹിക്കുന്ന ദൈവമല്ല, നമ്മുടെ ദൈവം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ദൈവമല്ല, നമ്മുടെ ദൈവം കള്ളം പറയത്തുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ വാക്യം എത്രത്തോളം സത്യമാണ്. നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതമായി മാറട്ടെ. പ്രശ്നങ്ങൾ ഇല്ലെന്നല്ല, പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ബൈബിളിൽ നമ്മൾ പറഞ്ഞല്ലോ, പല അഭിഷക്തന്മാരും വളരെ വേദനകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ആ വേദനകൾക്കൊന്നും തൊടാൻ കഴിയാത്ത രീതിയിൽ അവരുടെ മേൽ അഭിഷേകത്തിൻ്റെ ഒരു നുകത്തിൻ്റെ ലോക്കിനകത്താണ് അവരായിരിക്കുന്നത്. ആത്മനിയോഗത്തിൽ പറയാം, അഭിഷേകത്തിൻ്റെ നുകത്തിൽ ലോക്കായ ഒരാൾക്ക് ഒരിക്കലും പ്രതിസന്ധികളുടെ, പ്രതികൂലങ്ങളുടെ, വേദനകളുടെ ആ യോക്കിനകത്തും ഒതുങ്ങിപ്പോകാൻ പറ്റത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെടുത്ത് ആത്മനിയോഗത്തിൽ ഞാൻ പ്രവചിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ക്രിസ്തീയ ജീവിതം ആശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അത് വളരെ ബുദ്ധിമുട്ടാണെന്നും വിശുദ്ധി വളരെ ബുദ്ധിമുട്ടാണെന്നും വേർപാട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നും ആരോ പറഞ്ഞ് അത് ക്രിസ്തീയ ജീവിതത്തിനകത്ത് ആരാധനയെ വളരെ ബുദ്ധിമുട്ടാണ്, അത് വേറെ ആർക്കോ പറ്റത്തുള്ളൂ, അത് ഒത്തിരി വിശുദ്ധന്മാർക്കും ഒത്തിരി പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ പറ്റത്തോളം എന്ന് പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച തെറ്റിദ്ധാരണകളെ തകർത്ത് കളഞ്ഞിട്ട് ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് ഓടിക്കേറ്. ക്രിസ്തീയ ജീവിതം വളരെ എളുപ്പമാണ്, അത് സൗഭാഗ്യമായ ജീവിതമാണ്. അത് എങ്ങനെയാണ് നമുക്കതിനെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയുന്നത്, അതിനകത്ത് എങ്ങനെയാണ് നിലനിൽക്കാൻ കഴിയുന്നത്? നിങ്ങളുടെ ദേഹത്തെ പൂർണ്ണമായി വിട്ടുകൊടുക്കുക. നിങ്ങളുടെ ശിരസിൻ്റെ മുകളിൽ വെക്കുന്ന ആത്മീയ നുകത്തെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മുഴുവനും ലീഡ് ചെയ്യാൻ കഴിയുന്ന ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ പ്രതിസന്ധികളെ, പ്രതികൂലങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ ഇമോഷനുകളെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ, ഇച്ഛകളെ എല്ലാം വിട്ടുകൊടുക്കുക. അങ്ങനാണെങ്കിൽ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം
വളരെ അനുഗ്രഹം. ആത്മനിയോഗത്തിൽ പറയാം, ആ മൃദുവായ ആമേൻ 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 വളരെ ലളിതമായ ആ അഭിഷേകത്തിൻ്റെ യോക്കിനകത്ത് കീഴ്പ്പെടുക. ആമേൻ. നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്. ആമേൻ ആമേൻ. മുമ്പേ പറഞ്ഞതുപോലെ 2 തരത്തിൽ ആമേൻ ആമേൻ മാറി തിരിഞ്ഞു പോകാതെ ഇടത്തോട്ട് പോകണം. ദൈവാത്മാവ് ഇടത്തോട്ട് പോകാൻ പറയുമ്പോൾ ഇടത്തോട്ട് പോകുക, വലത്തോട്ട് പോകാൻ പറയുമ്പോൾ വലത്തോട്ട്, മുന്നോട്ട് പോകാൻ പറയുമ്പോൾ മുന്നോട്ട് പോകുക. അങ്ങനാണെങ്കിൽ ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സകല ഭാരവും വഹിക്കാൻ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ചിന്തകൾ നിങ്ങളുടെ അനുഗ്രഹമാകട്ടെ. ഈ ചിന്തകൾ നിങ്ങൾക്കൊരു ആശ്വാസമാകട്ടെ. ക്രിസ്തീയ ജീവിതം പ്രാർത്ഥനയോടെ, വിശുദ്ധിയോടെ, ഏറ്റവും മികച്ച രീതിയിൽ ആമേൻ ആമേൻ നല്ല പോർ പൊരുതി ഓട്ടം തികയ്ക്കുന്ന ഒരുപറ്റ അഭിഷക്തന്മാർ ദേഹത്തെ വിട്ടുകൊടുത്ത്, തങ്ങളുടെ ചിന്തകളെ പൂർണ്ണമായി വിട്ടുകൊടുത്ത് ക്രിസ്തീയ ആമേൻ വിശ്വാസത്തെ, ക്രിസ്തീയ ആമേൻ സ്നേഹത്തെ, ക്രിസ്തുവിൽ നിന്ന് വെളിപ്പെടുന്ന ആശ്വാസത്തെ ആസ്വദിക്കാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. ഗോഡ് ബ്ലസ് യു. ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക. ആമേൻ ആമേൻ ആമേൻ.